ഹായ് ഓൾ, വെൽക്കം ടു മീ വിത്ത് മോം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് ദം ബിരിയാണിയാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ബീഫ് ഒന്ന് വേവിച്ചെടുക്കണം. ഞാനിവിടെ 1 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പിട്ട് പ്രഷർ കുക്കറിൽ ഒന്ന് വേവിച്ചെടുക്കാം. ബീഫ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് സവാള ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിവിടെ 1/2 സവാളയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ഗാർണിഷിനും വേണം, കുറച്ച് നമ്മുടെ ബീഫ് മസാലയിലേക്കും വേണം. അപ്പോൾ നമുക്കിനി ഇത് കുറച്ച് ഗീ ഒഴിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ഉള്ളി ഫ്രൈ ആയിട്ടുണ്ട്, നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് ബിരിയാണിക്ക് വേണ്ട മസാല ഉണ്ടാക്കാം. ആദ്യം ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് 3 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് ഫ്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഞാൻ നല്ല പേസ്റ്റ് ആക്കിയിട്ടില്ല. ഇത് നല്ലോണം വഴറ്റി ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ വഴറ്റിക്കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1 കിലോ ബീഫിലാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 4 മീഡിയം സവാളയാണ് എടുത്തിട്ടുള്ളത്. സവാള നമുക്ക് നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. നമ്മുടെ സവാള ഒരു ലൈറ്റ് ബ്രൗൺ കളറിൽ വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 4 പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ ആ റോ സ്മെല്ലൊക്കെ പോണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാനിവിടെ ഒരു 1/2 തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ഇട്ട് വെച്ചിട്ടതാണിത്, ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി തക്കാളി നന്നായി ഒന്ന് വെന്ത് ഇതിലൊന്ന് ഉടഞ്ഞു പോകണം. അതുവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. തക്കാളിയെല്ലാം ഇവിടെ നന്നായി സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 1/2 ടീസ്പൂൺ 1/4 ടീസ്പൂൺ വരെ ഗരം മസാലയുടെ പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വേവിച്ച ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ബീഫ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ബീഫ് വേവിക്കുമ്പോൾ വെള്ളമൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല.
പക്ഷേ ബീഫിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഊറി വരും വേവുമ്പോൾ. ഇനി നമുക്ക് ഈ ബീഫും ഈ മസാലയും കിടന്നൊന്ന് ഒരു 10 മിനിറ്റ് ഒന്ന് കുക്കാവട്ടെ. നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്നു കൊടുത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് നമ്മൾ ഗാർണിഷിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി എല്ലാതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് 5 മിനിറ്റും കൂടി ഒന്ന് മൂടി വെച്ച് സെറ്റ് ചെയ്യാൻ വെക്കാം. ഇനി റൈസ് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ 1 കിലോ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാനിപ്പോൾ 1/4 മണിക്കൂറോളം നന്നായി കഴുകി വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്കിതൊന്ന് വേവിച്ച് ഊറ്റിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. റൈസ് വേവിക്കാനുള്ള വെള്ളത്തിൽ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സ്റ്റാറ്, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, അങ്ങനത്തെ എല്ലാ സ്പൈസസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മസാല ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പുതിനയില അരിഞ്ഞതും മല്ലിയില അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. റൈസ് റെഡി ആവണ വരെ ഇതൊന്ന് മൂടി വെക്കാം. റൈസ് നമുക്കൊരു 1/4 വേവിലും കൂടുതലുള്ളപ്പോൾ ഊറ്റിയെടുക്കാം. ഫുള്ളായിട്ട് വേവിക്കേണ്ട, കുറച്ച് ദമ്മിൽ ഇരുന്നിട്ട് ഒന്ന് വേവും. അപ്പോൾ നമുക്കിനി റൈസ് ഒന്ന് ഊറ്റി മാറ്റാം. നമ്മുടെ ബീഫ് മസാലയുടെ മേലെ 1 ലെയറ് റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ റൈസിൻ്റെ മേലേക്ക് 2 ടീസ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കാം. ഒരു പിഞ്ച് ഗരം മസാലയുടെ പൊടി ഇതിൻ്റെ മേലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് 2nd ലെയറ് റൈസ് ഇട്ട് കൊടുക്കാം. 2nd ലെയറ് റൈസ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മേലെ ഒരു 2-3 ടീസ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാള, കിസ്മിസ്, കാഷ്യൂ ഇട്ട് കൊടുക്കുക. കുറച്ച് ക്യാരറ്റ് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞത് ചേർക്കാം. കുറച്ച് പുതിനയില അരിഞ്ഞത്, കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ബാക്കിയുള്ള ക്യാരറ്റും ഫ്രൈഡ് ഒണിയനും മല്ലിച്ചപ്പ്, പുതിന ഇതെല്ലാം ഇട്ട് കൊടുക്കുക. ഒരു പിഞ്ച് ഗരം മസാലയും ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് നന്നായി മൂടി വെച്ച് ദം ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു അലുമിനിയം ഫോയിൽ വെച്ചിട്ട് ഇത് നന്നായി കവർ ചെയ്തെടുക്കണം. നല്ല ടൈറ്റ് ആക്കിയതിന് ശേഷം നമുക്ക് മൂടി വെക്കാം. ഇതിൻ്റെ ആവിയൊന്നും പുറത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ 1/2 മണിക്കൂർ ഇതൊന്ന് ദം ചെയ്തെടുക്കണം. ഏറ്റവും ലോ ഫ്ലെയിമിലാണ് ഇത് ഇടേണ്ടത്. 1/2 മണിക്കൂർ. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റി ബീഫ് ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി റെസിപ്പിയുമായി വീണ്ടും കാണാം. താങ്ക് യു.